പറഞ്ഞേ. ഹായ് പറ. ഹായ് പറ. ഞാനും മൊത്തം ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നത്. നമ്മളെ ബിസ്ക്കറ്റ് ഈറ്റിംഗ് ചലഞ്ച്. ബിസ്ക്കറ്റ് ഓപ്പൺ ചെയ്യാം. ഞങ്ങൾക്ക് പോവാം. ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ്. നമുക്ക് ഫസ്റ്റ് എന്തൊരു ഡാർക്ക് ഫാന്റസി എടുക്കാം. ഡാർക്ക് ഫാന്റസി നമുക്ക് പൊട്ടിക്കാം. നമുക്ക് ബിസ്ക്കറ്റ് പൊട്ടിക്കാം. പൊട്ടിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ എന്താണ് ബിസ്ക്കറ്റൊക്കെ പൊട്ടിക്കുന്ന ആലോചിക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് ഈറ്റിംഗ് ചലഞ്ച്. ഇവർക്ക് ഒരു ബിസ്ക്കറ്റും ഉണ്ട്, എനിക്കൊരു ഡാർക്ക് ഫാന്റസി ഉണ്ട്. ഞാനിത് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് ഇത് ആരാണ് ഫസ്റ്റ് തിന്നു കഴിഞ്ഞത് ഇവര് വിജയം. ഇത് കുറേ മിനിറ്റോളം നമുക്ക് പൊട്ടിക്കാട്ടോ. ഡാർക്ക് ഫാന്റസി ഇതാണ് നമ്മുടെ ഡാർക്ക് ഫാന്റസി. നമുക്ക് ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ പൊട്ടിക്കാം. ആരാണ് വിജയിക്കാമെന്ന് അറിയില്ല കേട്ടോ. അടുത്തത് എടുക്കാട്ടോ. മൂന്നാമത്തെയാണ്. നമുക്ക് തിന്ന് മതിയായി. അപ്പൊ നമുക്ക് ഇത് വേറെ നമുക്ക് ബിസ്ക്കറ്റ് എടുക്കാം. ഇതിലേത് വേണതാ? ഇത് ഓക്കെ. ഇത് പൊട്ടിക്കാൻ നമ്മളെ പൊട്ടിക്കല്ലേ. പൊട്ടിച്ചിട്ടുണ്ട്. ഇത് അപ്പുറത്തും രണ്ട് ഇതുണ്ട്. അപ്പൊ ഇതിന് മുത്ത് തിന്നും, ഇതിന് ഞാൻ തിന്നും. അതിൽ ആരാണ് വിജയിക്കണേ അവർക്ക് ഈ ഡാർക്ക് ഫാന്റസി കൂടുതലും തിന്നണം. എന്താവാന്ന് അറിയില്ല, മറ്റവർക്ക് അറിയില്ല. നമുക്ക് പിന്നെ
വേണോ? പൊടിഞ്ഞ് നിലത്തേക്ക് വീഴുന്നുണ്ട്. ലേസിന്റെ പോലത്തെ ചിപ്സ് ആണ് കേട്ടോ. അത് ലേസിന്റെ പോലത്തെ ഒരു ബിസ്ക്കറ്റ് ആണ്. ഞാൻ കടിച്ച് എന്റെ പഞ്ച് ഷേപ്പായി. ഇവിടെ എന്നും വരാറുണ്ട്. പെൺമയിലും ആൺമയിലും ഇട്ട് ഒരുമിച്ചായിട്ട് വരാറുണ്ട്. ആൺമയിലും ആയിട്ട് സ്പീലൊക്കെ നല്ല കൂലായിട്ട് വിൽട്ടാവുന്നുണ്ട്. പിന്നെ വാങ്ങി ഇറങ്ങണില്ലേ വെള്ളം കുടിക്കാൻ. ഞങ്ങൾക്ക് രണ്ടായിരിക്കും മതിയായി. നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് ആരാണ് വിജയ് നോക്കാട്ടോ. 1 2 3 4 5 6 7 8 9. എൻ്റെ 9 എണ്ണുള്ളൂ കേട്ടോ. ഇത് 9 എണ്ണം. മുത്തൂൻ്റെ അത്ര ഇത് തന്നെയാക്കാം. 1 2 3 4 5 6 7 8. എൻ്റെ 9 എണ്ണം മുത്തുൻ്റെ 8 എണ്ണം. പാരായണയിൽ വിജയിൽ മുത്താണ് വിജയ്. എൻ്റെ 9 എണ്ണം മുത്തുൻ്റെ 8 എണ്ണം. വിജയ് മുത്തുമാണ്. വിജയിച്ചവർക്ക് കിട്ടുന്നതാണ് ഈ ഫുള്ളും ബിസ്ക്കറ്റുകൾ കേട്ടോ. ഫുള്ളും ഡാർക്ക് ഫാന്റസി ഫുള്ളും കേട്ടോ. ഞാൻ തോറ്റു എനിക്കില്ല. മുത്തുവാനാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്തെ ബെല്ലേക്ക് ഒന്ന് പ്രസ് ചെയ്യണം.